Hello friends, BK welcome to YouTube channel. Like everyone, so welcome. Apo nammal ippa cheyyan thosathulla video endanu vachala nammal SSLC English inde exam naalayana adayathu nammal April maasam 12th naalayana nammal exam English SSLC ide exam naalayana apo ee exam ayyana kutteke final touch aayathu ningalku venda ella resource ungalukku vetta vekkunna words nokki pottu namukku engane eluppathil A+ nedi edukkanulla oru video aanathu apo nammal video skip cheyyana moodu aayittu kaanengile ningalku parayna kaaryangal nannayi manasilavullo. If you have a channel, subscribe to the channel. Subscribe to the channel. If you have a video, you can get a notification. Okay, friends. Now, we will see the friends, you will must the summary. You will focus on the 5 chapters. Poems. Okay, apa ningal endiya indinde summary poetry anengil appreciation ningal just onnu vaikka adu by heart cheyan pattunavaraana just by heart cheyala manasilaakki vekkanaana manasilaakki vekka okay indinde enna namukku allada summary indinde short summary okku koduthittulla oru pdf aanu indu ningalku endala useful aayirikkum pinne adu oru bandhapettulla question answers okku undu ee pdf ningal endiya nammayittu vaikka first chapter inde summary adakkunna oru adivil pdf aanu adu pinne nammala randamatha chapter aayittu bandhapetta kaaryangalum ellam idhil nammala focus area irumbol petta ella chapters um undu. The first chapter is the diary letter. I will tell you about the diary letter. I will tell you about the diary letter. I will tell you about the diary letter. Okay. Now, I will tell you about the letter, the diary. I will tell you about the first chapter. I will tell you about the diary. All chapters are in the same way. I will tell you about the PDF. Okay. The link and description of the cover of the cover. And the ending was just a note to the notes read it. Linked them by high end of the items in months like each other, English, Kudlum took her upon Ingram, Pudumutla, Arkanitania, Paranandia, Namadum, Ike, okay. Pinnacle profile puts in the Namkan, whereas other layers skin on the other two types of profile on the Barans are the level, only like Sammy Vandu, Namla, William also in the profile on their no, okay. Then you can see the skin mode in the profile. Then you can see lesson 2 the snake and mirror. That is the short summary. That is the questions of character sketch. However, the character sketch is the same as the question. That is the model exam. I will tell you about the public. Okay, I will tell you about the conversation. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ പ്രൊഫൈൽ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ പ്രൊഫൈൽ വരാൻ ചാൻസ് ഉള്ളതാണ് ഒന്ന് റസ്കിൻ ബോണ്ട് പിന്നെ ഒന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രൊഫൈലാണ് വരാൻ സാധ്യതയുള്ളത് ഓക്കെ പിന്നെ ലെസൺ 3 ഈ ലെസൺ 3 ഓരോ സ്റ്റാൻസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിന്റെ മെയിൻ എന്താ പറയുക അപ്രിസിയേഷൻ നോട്ട് അല്ല ഒരു മീനിങ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് പിന്നെ അതിന്റെ ഷോർട്ട് സമ്മറിയും കൊടുത്തിട്ടുണ്ട് അതിന് ശേഷം അപ്രിസിയേഷൻ ഇത്ര ഷോർട്ട് ആയിട്ടുള്ള അപ്രിസിയേഷൻ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല അത് ഭയങ്കര ഷോർട്ട് ആണ് ഈ ഒരു അപ്രിസിയേഷൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും ഓക്കെ പിന്നെ ഇതിൽ നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഇതിലുണ്ട് ഇതിൽ ആൻസേഴ്സ് കറക്റ്റ് ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് അപ്പൊ നിങ്ങൾ വേറെ എങ്ങോട്ട് പോകേണ്ട കാര്യമല്ലോ ഓക്കെ വില്യം വോൾസ്വർത്തിന്റെ പ്രൊഫൈലാണ് ഇത് ചിലപ്പോൾ ഇത് തന്നെ വന്നേക്കാം അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക മറ്റേത് രണ്ടും നോക്കുക എന്തായാലും ഇതൊന്നും നോക്കിയാൽ മതി ഇത് നിങ്ങൾ വാസ് ഓണ് വേറെ ഒക്കെ എവിടെയാണ് വരുന്നത് മാത്രം നോക്കി വെച്ചാൽ മതി പ്രൊഫൈൽ ബഹായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ഓക്കെ പിന്നെ നമ്മുടെ പ്രൊജക്ട് ടൈഗറിന്റെ സമ്മറിയാണ് ഇതും ഭയങ്കര ഷോർട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ മനസ്സിലാക്കി വെക്കാൻ സാധിക്കുന്നതാണ് നമുക്കിപ്പോൾ അധികം ടൈമില്ലാതെ പഠിക്കാനുണ്ടോ അപ്പോൾ എന്ത് ചെയ്യുക നിങ്ങൾ ഒന്നും മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വെക്കുക പിന്നെ എൻ്റെ ഷോർട്ട് സമ്മറിയും ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ ഷോർട്ട് സമ്മറി പഠിച്ചാലും മതി ഇത് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നതാണ് ഓക്കെ പിന്നെ അതുപോലെ ഇതിൻ്റെ ഈ ചാപ്റ്റർ വരുന്ന നമ്മുടെ പ്രൊജക്ട് ആയിട്ട് വന്ന് ഈ ചാപ്റ്ററിന് വരുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുൾ പോസിബിൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഒക്കെ ഇതിൽ തന്നെ ഉണ്ട് ഓക്കെ പിന്നെ ഒരു കോൺവെർസേഷന് ചാൻസ് ഉണ്ട് നല്ല നമ്മുടെ മാനേജറും സത്യം ഇത്രയായിട്ടുള്ള ഒരു കോൺവെർസേഷൻ തീരാൻ സാധ്യതയുണ്ട് അപ്പോൾ അത് നോക്കിയിട്ട് പോവാം പിന്നെ നോട്ടീസ് ആണ് നോട്ടീസ് എന്തായാലും വരും 5 മാർക്കിന് അല്ലെങ്കിൽ ചിലപ്പോൾ 6 മാർക്കിന് വന്നേക്കാം നോട്ടീസ് നിങ്ങൾ എന്ത് ചെയ്യാം നോട്ടീസ് നന്നായിട്ട് ഇത് എല്ലാവർക്കും അറിയുന്നതാണ് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാം നോക്കിയിട്ട് പോവാം ചെറിയ മിസ്റ്റേക്കിൽ 1 മാർക്ക് പോലും നഷ്ടപ്പെടുത്താതിരിക്കുക
പിന്നെ ഈ പ്രൊജക്ട് ഏക്കറെന്ന് പറയുന്ന ചാപ്റ്റർ എന്ന് പറയാൻ സാധ്യതയുള്ള ഒരു മെയിൻ ആണ് ഇത് നമ്മുടെ ലെറ്റർ ആണ് നമ്മുടെ സത്യജിത് റോയ് അനിമൽ വെൽഫെയർ ഫണ്ടിലെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അയക്കുന്ന ലെറ്റർ ആണ്. അത് ടൈഗറിന്റെ ഷൂട്ടിങ്ങിന് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് അതായത് സമ്മർ ജോയിച്ചുകൊണ്ടിട്ടുള്ള ലെറ്റർ ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ഫോർമൽ ലെറ്ററിന്റെയും ഇൻഫോർമൽ ലെറ്ററിന്റെയും രണ്ട് ഫോർമാറ്റ് നിങ്ങൾ പഠിച്ചു വെക്കാം. അത് തമ്മിൽ മാറിപ്പോവാതിരിക്കുക. ഓക്കെ, അതിനുശേഷമായിട്ട് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതിന്റെ ജസ്റ്റ് ഒരു ഷൂട്ടിംഗ് സീനാണ്, നമ്മളോട് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ആണ്, നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഒരു ഹെഡിങ് നല്ലൊരു ഹെഡിങ് കൊടുക്കുക. പിന്നെ ജസ്റ്റ് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുമ്പോൾ അതിൽ കൂടുതലും ട്രൂ ഫാക്ട്സ് ആയിരിക്കും. ഓക്കെ, അത് നമ്മൾ നടന്ന കാര്യമാണല്ലോ ന്യൂസ് പേപ്പർ റിപ്പോർട്ടിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇമാജിൻ ചെയ്ത് എഴുതാതെ വയ്ക്കുക, കറക്റ്റ് ആയിട്ടുള്ള പോലെ എഴുതുക. ഓക്കെ, പിന്നെ നിങ്ങളോട് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആണ് സത്യജിത് റോയിനോടുള്ളത്. കഴിഞ്ഞ തവണ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് നോക്കി വെക്കാം, സത്യജിത് റോയിനോട് ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ഈ എക്സാമിന് വന്നേക്കാം. പിന്നെ നമുക്ക് ഒന്ന് ഡയറിയാണ്, സത്യജിത് റോയ് റൈറ്റിംഗ് ഡയറി ആഫ്റ്റർ ഹി കംപ്ലീറ്റ് ടൈഗർ സീൻ ഇൻ ബോറിൽ. ബോറിൽ വെച്ചിട്ട് ആ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം എഴുതുന്ന ഡയറിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, ഫുൾ PDF പറഞ്ഞിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കാം. അതിനുശേഷം വരുന്നത് നമുക്കൊരു സത്യജിത് റോയിന്റെ പ്രൊഫൈലാണ്, ഇതൊന്ന് നോക്കിയേക്കാം. വാസൊക്കെ എവിടെയാണ് വരുന്നതെന്ന് ഓണൊക്കെ നോക്കാം. അതിനുശേഷം നമ്മുടെ അടുത്ത ചാപ്റ്ററാണ് ദ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആയി എവർ മേഡ് എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ ഈ ഒരു ചാപ്റ്റർ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, കുഴപ്പമില്ല. നിങ്ങൾ ഈ സമ്മറി ഷോർട്ട് സമ്മറി ഒക്കെ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അത് മനസ്സിലാക്കി വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും ക്ലിയർ. ഓക്കെ, പിന്നെ ഇതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്പീച്ച് ഉണ്ടാക്കാനൊക്കെ ഈ ചാപ്റ്ററിന് ചോദിച്ചേക്കാം നമുക്ക്. ഓക്കെ, 5 മാർക്കിന് ഏതാ ചോദ്യം ചോദിച്ചേക്കാം. അപ്പൊ നിങ്ങൾ അതൊക്കെ നോക്കി വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ സാധിക്കും. അത് ഇംഗ്ലീഷ് ആണല്ലോ, നമ്മളിപ്പോ ഇമാജിൻ ചെയ്ത് എഴുതുമ്പോഴാണ് നമുക്ക് ടൈം കൂടുതലാവുക. ഇത് നോക്കി വെച്ച പോലെ നമുക്ക് പെട്ടെന്ന് എഴുതാൻ സാധിക്കും. പിന്നെ ചാപ്റ്റർ വരാൻ സാധ്യതയില്ല, ഡയറി വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജോൺ മീറ്റി ആണ് നമ്മുടെ നറേറ്ററിന്, ഫോർ ദ സെക്കൻഡ് ടൈം റൈറ്റ്സ് ദ ഡയറി. അദ്ദേഹം ഇതായത് നമ്മുടെ ജോണിന്റെ ഒരു ഡയറിയാണ്. അപ്പൊ ഇതും നിങ്ങൾ എന്താ ചെയ്യാൻ നോക്കി വെക്കാം. അതിനുശേഷമായിട്ട് നമുക്ക് പിന്നെ ഒരു നോട്ടീസ് ആണ്. നോട്ടീസ് നമുക്ക് സ്ഥിരം എഴുതുന്നവരെ ആരും നമ്മുടെ ഒറിജിനൽ സ്കൂളിന്റെ നെയിം ഒന്നും എഴുതി വെക്കരുത്, പിന്നെ നമുക്ക് മാർക്ക് ലഭിക്കില്ല. അപ്പൊ നിങ്ങൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ ഡേറ്റഡ് ആണെന്നും മറക്കാതിരിക്കുക. ചെറിയ ചെറിയ മിസ്റ്റേക്കിൽ ഒന്നോ രണ്ടോ മാർക്ക് നമുക്ക് നഷ്ടപ്പെടുത്താനില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഇതിന് മെയിൻ ഇത് നമ്മുടെ ഇംഗ്ലീഷ് ഒക്കെ അങ്ങനെ ടൈം കൂടുതൽ കിട്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ടൈം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഓർഡർ നിങ്ങൾ ഫസ്റ്റ് ആ ടൈം ഉണ്ടാവുള്ളൂ നമുക്ക് ക്വസ്റ്റ്യൻ റീഡ് ചെയ്യാന്നല്ലേ. അപ്പൊ ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുന്ന ടൈമിൽ ദിവസം മാർക്ക് ഒന്ന് കൂട്ടി നമുക്ക് കറക്റ്റ് 80 മാർക്കിന് ആദ്യം എഴുതുക. അതിനുശേഷം നിങ്ങൾ വലിച്ചു വായിട്ട് എഴുതുക, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ചാപ്റ്ററിന് വരാൻ സാധ്യതയുള്ളതാണ് ക്രോണിനും വൈഫും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്, അത് നോക്കിയിട്ട് പോവാം. പിന്നെ മിസ്റ്റർ ജോൺ ക്യാരക്ടർ സ്കെച്ച്, ക്യാരക്ടർ സ്കെച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ജോണിന്റെ ക്യാരക്ടർ സ്കെച്ച് കഴിഞ്ഞ തവണ നമുക്ക് ഹോമിയോപ്പത്തിൻ്റെ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ ഇത് ക്യാരക്ടർ സ്കെച്ച് മിസ് ചെയ്യാതെ എഴുതുക. ഇത് മിക്കവാറും ഈ നമുക്ക് ക്യാരക്ടർ സ്കെച്ച് ചോദിക്കുന്നുണ്ട്, ജോണിന്റെ എന്നായിരിക്കും ചോദിക്കാൻ സാധ്യതകളാവുക. പിന്നെ നമുക്ക് ഇതിൽ AJ ക്രോണിന്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് വരുന്നുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കുക. അപ്പൊ നമുക്ക് അതായത് അഥവാ അങ്ങനെ പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കാൻ പറഞ്ഞത്, അതൊന്നും ജസ്റ്റ് നോക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ലാസ്റ്റത്തെ ഒരു ജസ്റ്റ് നോക്കുക, ലാസ്റ്റത്തെ ചാപ്റ്റർ ആണ്. പിന്നെ നമുക്ക് അപ്രിസിയേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട് ഈ പോയത്തിൽ നിന്ന്. WBH ആണ് എഴുതിയത്, അത് മറക്കാതിരിക്കുക. സ്റ്റാൻസ വൈസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഓരോ സ്റ്റാൻസിൽ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന പേഴ്സണിഫിക്കേഷൻ സിമിലി അതൊക്കെ എവിടെയാണ് വരുന്നത് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും മിസ് ചെയ്യാതെ എഴുതുക. ഷോർട്ട് സമ്മറി ആയിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ ഹൈലൈറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു നോട്ടാണിത്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ബോയും ഗ്രാൻഡ്പേയും നമ്മുടെ കോൺവെർസേഷൻ, ഇത് നമുക്ക് കഴിഞ്ഞ മോഡൽ എക്സാമിന് ചോദിച്ചുകഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ അതായത് അഥവാ നിങ്ങൾക്ക് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന്റെ ആൻസേഴ്സും ഇതിൽ തന്നെ ഉണ്ട്, വിത്ത് ആൻസേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ അത് നോക്കിയിട്ട് പോവാം. അപ്പൊ നമ്മൾ ഈ ഒരു PDF കഴിഞ്ഞു. പിന്നെ നമുക്ക് വരുന്ന കുറച്ച് ഗ്രാമറാണ്, പുട്ടപ്പും പുട്ടക്ലോസും ഒക്കെ നിങ്ങൾ ബൈഹാർട്ട് ചെയ്യുക. അതിനൊക്കെ മീനിങ് നോക്കാം. ഈ ഇതിനൊക്കെ മീനിങ് വരുന്ന PDF നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാവർക്ക് ഞാൻ ലിങ്ക് തരുന്നതായിരിക്കും, നിങ്ങൾക്ക് അവിടെ എടുക്കാം. ഇതിൻ്റെ അത് ഒരു 10-40 എണ്ണം ഉണ്ടാവും. പുട്ടക്ലോസ് പുട്ട് അത് അതുപോലെ വരുന്ന ഫ്രിസൽ വെബ്സ് വരുന്ന അതിൻ്റെ മീനിങ്ങുള്ള ഒരു PDF ആയിരിക്കും, അത് ഞാൻ നിങ്ങൾക്ക് ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഗ്രാമറിൽ മിസ്റ്റേക്ക് വരുന്ന, അതായത് ലാസ്റ്റ് ഗ്രാമർ എഴുതാവും. ലാസ്റ്റ് വെച്ചാൽ നമ്മളിപ്പോൾ 80 മാർക്കിന് എഴുതിയതിന് ശേഷം മാത്രം ഗ്രാമറിലേക്ക് കിടക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് വലിച്ച കാര്യമായിരുന്നു ഗ്രാമറിൽ. ഇപ്പം മിസ്റ്റേക്ക് അതായത് തെറ്റാൻ സാധ്യത കൂടുതലാണ് ഗ്രാമർ. അറിയുന്നവരാണെങ്കിലും എന്ത് ചെയ്യുക, ഗ്രാമർ ആരും തന്നെ എഴുതും, ശരിയാണ് ഉറപ്പുള്ളവർ മാത്രം എഴുതിയാൽ മതി. പിന്നെ ഫ്രേസൽ വെർബിന്റെ ഇംഗ്ലീഷ് മീനിങ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക്, അതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്യുക. അല്ലാതെ മലയാളം മീനിങ് വേണമെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഇത്ര കാര്യങ്ങൾ നിങ്ങൾ ആദ്യം നോക്കുക. ഇതിന് ശേഷം നിങ്ങൾ എന്താ നോക്കണമെന്ന് ഞാൻ പറയാം.
നിങ്ങളപ്പോൾ ആ പി ഡി എഫിലെ അത്രയും കാര്യങ്ങൾ നോക്കിയതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് ഫോക്കസ് പി ഡി എഫ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ പി ഡി എഫ് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ ഫോക്കസ് ഏരിയയിലുള്ള എല്ലാ യൂണിറ്റിൻ്റെയും ഷോർട്ടായിട്ട് അതിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അഡ്വഞ്ചേഴ്സിൻ്റെ ബനി ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ സ്നേക്ക് എന്ന് പറയുന്ന നമ്മുടെ ഫോക്കസ് ഏരിയയിലെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും നല്ല വൃത്തിക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെന്ത് ചെയ്യുക, ജസ്റ്റ് ഇതൊന്ന് വായിച്ചിട്ടേക്കാം. നിങ്ങൾക്കത് കുറച്ചുകൂടി എന്താ പറയുക ഓർമ്മ നിൽക്കും, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ആവശ്യമുള്ള ഡിസ്കോഴ്സും നിങ്ങൾക്ക് എങ്ങനെ എക്സാം എഴുതാൻ ക്വസ്റ്റ്യൻ നമുക്ക് പ്ലാൻ ചെയ്യാമല്ലോ, 80 മാർക്കിന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെ പ്ലാൻ ചെയ്യാം, പ്ലാൻ ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. ആകെ 80 മാർക്കിനായിരിക്കും ചോദ്യം ഉണ്ടാവുക, അതിൽ 1 മുതൽ 5 വരെയുള്ള ചോദ്യം. ഓക്കെ, അത് 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ ടെക്സ്റ്റൽ പാസേജ് ആയിരിക്കും. അതിന് 1-5 മാർക്കാണ് നമ്മളെ ടെക്സ്റ്റൽ പാസേജിന് വരിക. അതിൽ ചിലപ്പോൾ 6 മാർക്കിനും വന്നേക്കാം. അതുപോലെ നമുക്ക് പ്ലാൻ ചെയ്യാൻ ആവശ്യമായ ഇതിപ്പോൾ നമുക്ക് 80 മാർക്കിന് ഇതൊക്കെ എഴുതുക, അത് വേണോ എന്നൊക്കെ ഉള്ള കൺഫ്യൂഷനൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് 6 മുതൽ 9 വരെയുള്ള ചോദ്യങ്ങൾ എഴുതുക. ടെക്സ്റ്റൽ കൺഫ്യൂഷൻ ഇപ്പോൾ ഇത്ര മുതൽ എത്ര മാർക്കുണ്ട്, നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാം, ആവശ്യമുള്ള റിസോഴ്സ് മൊത്തം ഇതിലുണ്ട്. ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യനും എത്ര മാർക്കായിരിക്കും, ഏത് ടൈപ്പായിരിക്കും ക്വസ്റ്റ്യൻ, ഡിസ്കോസ് ബേസ്ഡ് ആണോ അതോ നമ്മുടെ അൺസീൻ പാസേജ് ആണോ എന്നൊക്കെ ഇതിൽ വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത്ര നമ്പർ മുതൽ ഇത്ര നമ്പർ വരെയുള്ള ക്വസ്റ്റ്യൻ, നമുക്ക് ടോട്ടലി 45 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. പിന്നെ ആവശ്യമുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഇതിലുണ്ട്. ഒന്ന് വായിക്കാൻ മാത്രമേ പറയുന്നത്, നിങ്ങൾ ബൈഹാർട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട, ലാസ്റ്റ് ടൈമായി, നമുക്ക് സമയം കുറവാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് വായിച്ചിടുക. ഓക്കെ, പിന്നെ നമുക്കിതിൽ റിവ്യൂ, നറേഷൻ അങ്ങനെ സെപ്പറേറ്റ് ആയിരുന്നു. നമുക്ക് കഴിഞ്ഞ ഒരു 5 ക്വസ്റ്റ്യൻ വന്നിരുന്നു 7 മാർക്കിൻ്റെ. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കുക. അതിപ്പോൾ മാക്സിമം നിങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് വലിച്ചു കിട്ടി എഴുതാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബാക്കി മുഴുവൻ എഴുതിയതിനു ശേഷം 1 മാർക്കിന് വീതാതെ എഴുതുക, 7 മാർക്കിന് 1 മാത്രമേ എഴുതി വെക്കുക. പിന്നെ ബാക്കി നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് വാരി വലിച്ചിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ എഴുതണം, ഒരു പ്ലാനിംഗ് ഇല്ലാതെ ഒരിക്കലും ഇംഗ്ലീഷ് എക്സാം എഴുതരുത്, നിങ്ങൾക്കത് 1 പരാജയമായിരിക്കും. അത് മാർക്കൊക്കെ ഉണ്ടാകും, പക്ഷെ നമുക്ക് A+ലേക്ക് എത്തണമെങ്കിൽ ഒരു പ്ലാനിംഗ് വേണം. ഓക്കെ, പിന്നെ നമുക്ക് ഈ കഴിഞ്ഞ ചോദിച്ചാൽ 7 മാർക്കിന് പകരം നമുക്ക് സ്പീച്ച് ചോദിച്ചേക്കാം. ഇപ്പോൾ റൈറ്റപ്പും നാഷനായിട്ട് കഴിഞ്ഞ മോഡലിനെ നമുക്ക് ചോദിച്ചിരുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് അതെന്താകും സ്പീച്ചിലേക്ക് കംപ്ലീറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ അത് മിസ് ചെയ്യാതെ എഴുതാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ റിസോഴ്സും ഈ ഒരു PDF ഉണ്ടാവും. നിങ്ങൾ ഇതും കൂടി ഒന്ന് വായിക്കുക. അതിനുശേഷം ഫൈനലി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഫൈനലി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എക്സാം PDF എന്ന് പറഞ്ഞ PDF ഉണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇവിടെ നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ഓരോന്നിൻ്റെ, അതായത് കറക്റ്റ് അതായത് പാസേജ് ഉള്ളത്, ഗ്രാമർ, ഡിസ്കോഴ്സ്, എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് ഇതിലുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ വായിക്കുക. പിന്നെ ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ജസ്റ്റ് ബൈഹാർട്ട് ചെയ്തോളൂ, എങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് കറക്റ്റ് ഇത്ര മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസേഴ്സ് എല്ലാ ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഓരോ ക്വസ്റ്റ്യൻസും, അതായത് നമ്മുടെ SSLC വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് ഒന്നും മിസ് ചെയ്യാതെ വായിക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് A+ലേക്കുള്ള മാർക്ക് ഷുവറായിട്ടും കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മളെ ഇംഗ്ലീഷ് സബ്ജക്റ്റ് ആണ്, ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്ത് പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ബാക്കി വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തെങ്കിലും ഇടുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, A+ലേക്കുള്ള മാർക്ക് എന്തായാലും ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും A+ കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾക്ക് എല്ലാവർക്കും A+ കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാതെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു, നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഓണൊന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാനുള്ള ടൈമായി. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടണമെന്ന് ആശംസിക്കുകയാണ്. നാളെ എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക. പിന്നെ നിങ്ങൾക്ക് എക്സാം എളുപ്പമുള്ള ദിവസം ഒന്ന് കറന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ബൈ ബൈ, സൈൻ ഓഫ്.